സംഭവം ഇത് ഒട്ടിച്ചേക്കാണ്. ഇവിടെ വെച്ച് ഇത് സ്ക്രൂ അല്ലേ ഒട്ടിച്ചേക്കാണ്. ഗമ്മ വെച്ച് ഒട്ടിച്ചേക്കാം. നമുക്കിങ്ങനെ ആ തടി അങ്ങോട്ട് പിടിക്കാം. വുഡ് അങ്ങോട്ട് പിടിക്കാം. അതൊക്കെ ചെറിയ സ്പീക്കറാണെന്നുണ്ടെങ്കിൽ അതിനും നോക്കി ഡബിൾ മാഗ്നറ്റ് ആണ്. നമുക്ക് ഗൈസ് സ്കൂളിലാക്കാൻ പൊച്ചിട്ട് പാട് കിട്ടും. ഇതായിട്ട് ഏറ് തള്ളുന്ന സാധനമാണ്. ഏറ് തള്ളുന്ന സാധനമാണ്. ഇതിൻ്റെ സ്പീക്കർ ഒരു ഡബിൾ മാഗ്നറ്റ് ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കറാണ് പറഞ്ഞത്. അത് ഇതേപോലെ തന്നെ ബേസ് നല്ല ബേസ് ഉണ്ടാവുന്നത് സ്പീക്കറിന്. ഇതും ഒരു ഡബിൾ മാഗ്നറ്റ് സ്പീക്കർ. ക്വാളിറ്റിയുള്ള സ്പീക്കർ ഫിലിപ്സിൻ്റെ. അപ്പോൾ അതിൽ കിട്ടിയ ഒരു സ്പീക്കർ, രണ്ട് സ്പീക്കറാണ്. ഇത് ഒരെണ്ണം ഒരു ആറഞ്ചിൻ്റെയും ഇതൊരെണ്ണം ഒരു ചെറിയൊരു ലെഞ്ചിൻ്റെ കേട്ടിട്ടുണ്ട്. ഈ രണ്ട് സ്പീക്കർ ഒരു ട്വീറ്ററാണ് എടുക്കുന്നത്. ഇനി അടുത്ത നമുക്ക് ഫോണിൻ്റെ സ്പീക്കർ നോക്കാം. ഒരു പ്രത്യേകമായിട്ടൊരു സ്പീക്കറാണ്. ഒരു സ്ക്വയർ ടൈപ്പ്. എനിക്ക് ഒരു ലാസ്റ്റ് പോലത്തെ എന്താണ് ഇതൊന്നാണ് ലാസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്കി വേറെ സാധനങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അത് കാണാൻ എന്തായാലും ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ നോക്കാം. ഇത് സോൾഡാണ്. ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ എന്തായാലും നമുക്ക് അതിൻ്റെ എന്താണെന്ന്